അപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല കട്ടറുണ്ട്. അപ്പോൾ ഞങ്ങൾ വയലടെത്തി. ബോർഡ് കൊയങ്ങി. ഇല്ലേ കുറേ പടികളുണ്ട്, ഒക്കെ കയറണം. ദേശം കയറി തുടങ്ങി. അതോ ഇനിയുണ്ട് മുളകോട്ട്. കുറേ വീടൊക്കെ ഉണ്ട്. ഇതും കാരണല്ലേ സംശയമുണ്ടോ? ഇല്ലെന്നാ വൈ. ഏകദേശം കയറി മുകളിലെത്തിയിരിക്കുന്നു. വയലട. ഇതാണ് വയലട. ഇവിടെ ആരും ഇല്ലാന്ന് തോന്നുന്നു. എന്താ വ്യൂ. ഇല്ലടാ ആൾക്കാർ കുറച്ച് കഴിഞ്ഞ് പോയാൽ പോരെ അവർക്ക്. പോലെ വെള്ളം വരെ കുത്തിരിക്കാം. മാറിക്ക് മാറിക്ക്. ഇപ്പോൾ നല്ല വെയിലുണ്ട്, നല്ല വ്യൂ പോയിന്റ് ആണ്. മുകളിലേക്ക് പോയി നോക്കാം. ഇപ്പോൾ വയലടാണുള്ളത്. എന്ത് പറഞ്ഞാൽ ഉഷാർ വ്യൂ പോയിന്റ് ആട്ടോ. ഇതിൻ്റെ ബാക്കും കാണിച്ചു തരാം. വാവ്, നല്ല വെയിലുണ്ട് ഇവിടെ, നല്ല വെയിലുണ്ട്. ഈ റെഡ്മി എത്ര വാങ്ങി? 3.
കാറ്റുണ്ട്, നല്ല തണുത്ത കാറ്റ്, നല്ല വെയിലും ഉണ്ട്, നല്ല സുഖാ. എല്ലാരും ഇങ്ങനെയാണോ ചെയ്യല്, ഊക്കിയൊക്കെ ചെയ്യും. വെള്ളം പോകുന്ന താഴത്തൂടെ പോയോക്കി ഉണ്ട്, അത് തുണിക്കട. ഉള്ളിലേക്ക് പോയോ? ഓ ഓ, വലിയ കുയ്യാട്ടോ, അതുകൊണ്ട് ഇങ്ങോട്ട് പോകാനാവില്ല.